ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് എഗ്ഗ് സമോസയാണ്. ഇതിന് വേണ്ടി ആവശ്യ സാധനങ്ങൾ: 3 സവാള അരിഞ്ഞത്, 4 പച്ചമുളക് അരിഞ്ഞത്, ഒരു ചെറിയ കുടം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ടൊമാറ്റോ സോസ്, ഒരു തണ്ട് കറിവേപ്പില, പുഴുങ്ങിയ 5 മുട്ട ചെറുതായി അരിഞ്ഞത്. ചൂടായ പാനിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി പേസ്റ്റ് അരച്ചത് ഇടുന്നു. ഉള്ളിയിലേക്ക് 1 സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കും. പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ ടീസ്പൂൺ മുളക് പൊടി, ഗരം മസാല പൊടി 1/4 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. വെച്ചിരിക്കുന്ന മുട്ടയും ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ സമോസ ഷീറ്റ് കടയിൽ നിന്നാണ് വാങ്ങിയത്. ഇതുപോലെ ഒരു പാക്കറ്റിൽ 50 സമോസ ഷീറ്റ് കിട്ടും. ഷീറ്റ് ഒട്ടിച്ചെടുക്കാൻ മൈദയും കുറച്ച് വെള്ളവും ചേർത്ത് ഒട്ടിച്ചെടുക്കാം. ചൂടായ ഓയിലിലേക്ക് സമോസ ഇട്ട് കൊടുക്കാം. എഗ്ഗ് സമോസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. വൈകുന്നേരത്തെ ചായക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സ് ആണ്. കടയിൽ നിന്ന് വാങ്ങിയത് ഒഴിവാക്കി വീട്ടിൽ തന്നെ ഈസിയായി ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. അടുത്ത വീഡിയോയിൽ വേറൊരു വിഭവമായി വരുന്നത് വരെ ബൈ.